ഹായ് എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചുമ, ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന ഇവയ്ക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇഞ്ചിക്കും വെളുത്തുള്ളിക്കൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ് കേട്ടോ ഇത്. ഇതിനകത്തോട്ട് 2 ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. തീരെ ചെറുതായ കാരണമാണ് 2 എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ 1 മതിയാവും കേട്ടോ. ഇനി ഇതിനകത്തോട്ട് വേണ്ടത് പച്ച കുരുമുളകാണ്. ഉണങ്ങിയ കുരുമുളകായാലും കുഴപ്പമില്ല, കൂടുതൽ എഫക്റ്റ് പച്ച കുരുമുളകിനാണ് കേട്ടോ. 1 സ്പൂൺ അളവിലാണ് കുരുമുളക് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിവിടെ ഈസി ആയിട്ട് ഹോം റെമഡീസ് പ്രിപ്പയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഹോം റെമഡീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഹോം റെമഡീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അടുത്തതൊരു പാത്രത്തിലോട്ട് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് അളവിനാണ് കേട്ടോ. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ആ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഏലയ്ക്കൊന്ന് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. കടുപ്പം കൂടുതൽ ഇഷ്ടമുള്ളവരും കുറവ് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ചെറിയൊരു പീസ് ചെറുനാരങ്ങ അതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കാവൊക്കെ കുടിക്കാറില്ലേ, ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചായയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്കുകളും കമൻസ് വഴി അറിയിക്കുക. ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും തൊണ്ടവേദനയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു ചായയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ട് തോന്നിച്ചാൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ബായ്.